Hi friends, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുട്ട വെച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഇടിമുട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഇത് ഇഡ്ലി ചെമ്പിൽ വെച്ചിട്ടൊക്കെ കേട്ടോ ഉണ്ടാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയും കൂടെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇഡ്ലി ചെമ്പൊന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള മുട്ടൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 4 കോഴിമുട്ട ഉള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ 4 മതി, അതുകൊണ്ട് ഞാൻ 4 എടുത്തുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇഡ്ലിയുടെ തട്ടാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാട്ടോ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ താഴ്ഭാഗത്ത് ഒന്ന് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അതിലൊന്ന് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിമുട്ട എടുക്കുമ്പോൾ മാക്സിമം ചെറിയ കോഴിമുട്ട നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. എല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിച്ച് ആ ഒരു കുഴിയിൽ ഒഴിക്കുന്ന ടൈമിൽ ചിലപ്പോൾ അതിൻ്റെ വൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. മറ്റേ കുഴിയിൽ പോയി നിറഞ്ഞു നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വലിയ കോഴിമുട്ട ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു നിറഞ്ഞു നിൽക്കുന്നതിലേക്ക് നമ്മളൊരു എഗ്ഗിൻ്റെ മഞ്ഞ മാത്രം എടുത്തിട്ട് വെച്ച് കൊടുത്താൽ മതി. ആ വൈറ്റ് അതിൽ നിർത്തിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് വൈറ്റ് സെപ്പറേറ്റ് ചെയ്തെടുത്ത് അങ്ങനെ എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചെറിയ കോഴിമുട്ട കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ മാക്സിമം ചെറിയ കോഴിമുട്ട നോക്കിയെടുത്തുകൊണ്ട് എൻ്റെ ആ ഒരു കുഴിയിൽ തന്നെ മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. വേറെ പുറത്തേക്കൊന്നും ഒലിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ചെറിയ കോഴിമുട്ട നോക്കിയിട്ട് ഇതുപോലെ എടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തൊട്ട് താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടണുമായി തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ വരിക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഞാൻ 4 ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് ആവിക്ക് വേവിക്കുന്നുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ തട്ടങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 എടുത്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ മുകളിലുള്ള തട്ടിലും നമുക്ക് ഇതുപോലെ ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എന്താ വെച്ചാൽ മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 6-7 മിനിറ്റ് അത്ര മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വേവായിട്ട് വരും. ഇതങ്ങ് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വേവായിട്ട് വരും. ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് വേവായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 6 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കന്നെ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ ഉറച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് പതുക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പതുക്കെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ മുട്ടൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വിരിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. എന്താ വെച്ചാൽ അതിൽ താഴ്ഭാഗത്ത് നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് പറയാനും കൂടെ മറക്കരുത്. ഇനി എല്ലാ മുട്ടയും ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാലക്കൂട്ട് ഉണ്ടാക്കി എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ടാൽ മതി. അധികം എരിവ് ഉണ്ടാവില്ല, എന്നാൽ നല്ല കളറും ഉണ്ടാവും ചെയ്യും. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വല്ലാണ്ട് അങ്ങ് ഓവർ സ്മെല്ലും ടേസ്റ്റും വരണ്ട. പിന്നെ നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം പിന്നെയും കമ്മിയായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. എന്നാലോ കുറച്ചൊരു തിക്കായിട്ട് വേണം താനും. അങ്ങനെ കേട്ടോ നമുക്കിത് വേണ്ടത്. അപ്പോൾ അത് കുറച്ചൊരു തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എല്ലാം കൂടെ. ഇപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഇനി ഒരു മസാലക്കൂട്ടിലേക്ക് നമ്മൾ ഓരോ കോഴിമുട്ട ഇതുപോലെ വെച്ചിട്ട് 2 സൈഡിലും ആ ഒരു മസാല മൊത്തം കവർ ചെയ്തെടുക്കുക. ഇതുപോലെ കവർ ചെയ്തെടുത്താൽ മതി. ഇനി ബാക്കിയുള്ള കോഴിമുട്ടൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കോഴിമുട്ട ഞാൻ അതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് അങ്ങ് ചൂടായാൽ അതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് മാറിപ്പോവും, മുളക് പൊടി ആയതുകൊണ്ട് തന്നെ. താഴ്ഭാഗം ഏകദേശം ഇങ്ങനെ ഫ്രൈ ആയി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ട് ആ മുകൾ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ താഴ്ഭാഗം ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ആ താഴ്ഭാഗം കൂടിയും ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിമുട്ട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ ഫീഡ്ബാക്കിനെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക് യു. അസ്സലാമു അലൈക്കും.